സർവ്വസാധാരണമാണ്. ഇന്ന് നമുക്ക് ചില പ്രത്യേക കാഴ്ചകളാണ് കാണുന്നത്. നമ്മളെ ഇരിക്കുന്ന നമ്മൾ താമസിക്കുന്ന സ്ഥലവും സൗകര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഒന്നുമില്ല, നമ്മൾ പോഷായിട്ടുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. എന്തുകൊണ്ടെന്നറിയോ, വാടക വീടായതുകൊണ്ടാണ്. വാടക കുറച്ച് കൂടുതൽ കൊടുത്താൽ നമുക്ക് നല്ല സ്ഥലത്ത് താമസിക്കാമല്ലോ, ടൗണിലേക്ക്. സ്വന്തം വീടാകുമ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിലേക്കല്ലേ നമുക്ക് വാങ്ങിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മളുടെ മെട്രോ, ബോസ്റ്റൺ മെട്രോൻ്റെ കാഴ്ചകളാണെന്ന് കാര്യമായിട്ടുള്ളത്. കാരണം അമേരിക്കയിലെ ആദ്യത്തെ മെട്രോ ആണ് ബോസ്റ്റണിലുള്ളത്. ലോകത്തിൽ തന്നെ രണ്ടാമത്തെയാണെന്ന് തോന്നുന്നു. ആദ്യം അതിൻ്റെ മുമ്പ് ലണ്ടനിൽ തുടങ്ങിയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് ആദ്യം നമുക്കിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാധാരണ വേഷഭൂഷാദികൾ പറ്റില്ല, നിങ്ങൾക്കറിയാം. കാരണം ഞാൻ ഇപ്പോൾ ഒരു ഷർട്ടും വേറൊരു പിന്നെ പാൻസും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുപോരാ, നല്ല തണുപ്പാണ്. അപ്പോൾ ഷർട്ടിൻ്റെ മീതെ നമുക്ക് സ്വെറ്റർ വേണം ഇടാം. അപ്പോൾ സ്വെറ്ററിൻ്റെ മീതെ ഇനി എന്തിടണം നോക്കാം. ഷർട്ടിൻ്റെ മീതെയാണ് സ്വെറ്റർ ഇട്ട്, എൻ്റെ ബട്ടണൊക്കെ ഇട്ട അങ്ങനെ കാണാതിരിക്കും. ഇനി നമുക്ക് ഒരു ജീൻസ് ഇടണം. ജീൻസ് സാധാരണഗതിയിൽ ഞാൻ പാൻറ്റിൻ്റെ മീതന ഇടുക ചെയ്യാം. കാരണം എന്താ അറിയോ, എന്നാൽ ഡബിളായ കാലിലൊന്നും തണുപ്പുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് അന്വേഷിക്കട്ടെ. ഇനി നമ്മുടെ ജാക്കറ്റ് നോക്കുമ്പോഴാണ് ടെമ്പറേച്ചർ വളരെ കൂടുതലാണ്. അപ്പോൾ ചെറിയ ജാക്കറ്റ് എന്തായാലും പോരാ. നമ്മുടെ സാധാരണ കട്ടി ജാക്കറ്റിന് ഒരു 10 ഡിഗ്രി വരെയൊക്കെ പ്രിസർവ് ചെയ്യാൻ പറ്റും. ഇനി ഇത് ചാക്ക് ജാക്കറ്റാണ്, അതുകൊണ്ട് 0 ഡിഗ്രി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഭേദപ്പെട്ട ജാക്കറ്റാണ്, ഞാൻ എടുക്കട്ടെ. എങ്ങനെയുണ്ട്? ഇനി അതിൻ്റെ പോക്കറ്റിൽ എന്തുണ്ടെന്ന് അറിയോ, ഒരു പോക്കറ്റിൽ ഗ്ലൗസ്, മറ്റേ പോക്കറ്റിൽ തൊപ്പിയുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ തൊപ്പി ഇങ്ങനെ ഇടും, എന്നിട്ട് ഇത് ഇങ്ങനെ ഇടും. അപ്പോൾ ഒരുവിധം തണുപ്പൊന്നും നമുക്ക് കേൾക്കില്ല എന്നാണ് സങ്കല്പം. എന്തു പറയണം? ഡോണ്ട് മിസ്അണ്ടർസ്റ്റാൻഡ് മീ, ലിപ്സ്റ്റിക് അല്ല കേട്ടോ ഇത്, ചുണ്ട് മൊളിയണേനാ. അതില്ലാതെ ഒരു രക്ഷയില്ല. കാരണം കാറ്റല്ലേ, അതേമാതിരിയുള്ള ചില്ലറ പൊടിക്കൈകൾ. ഇതാ ഒരു ക്രീമാണ്, അത് മുഖത്ത് ഇങ്ങനെ തേക്കും. കാരണം എന്താണെന്നറിയോ, മുഖത്തല്ലെങ്കിൽ കാറ്റടിച്ചാലേക്ക് വിള്ളലൊക്കെ വരും. ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേമാതിരിയാണ് കേട്ടോ ഡ്രസ് ചെയ്യാൻ. കാരണം എന്താണെന്ന് അറിയോ, ഇപ്പോൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചെരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ആവശ്യം പെണ്ണുങ്ങൾക്കില്ല. പെണ്ണുങ്ങളും ഇതേമാതിരി ഒരു ഷർട്ട് ഇടും, ജീൻസ് ഇടും, ടോപ്പ് ഇടും, അതിൻ്റെ മീതെ എന്തെങ്കിലും ഇടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മാത്രമല്ല ഡ്രസ്സിന് വെറൈറ്റി വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ എന്തായി ആരെ കാണാനാ. കടകളും അങ്ങനെയൊക്കെ തന്നെ, ചുരിദാറും സാരിയും കളറൊന്നും ഉണ്ടാവില്ല. കടകളിൽ വസ്ത്രക്കടകളെന്ന് പറഞ്ഞാൽ മിക്കവാറും ജാക്കറ്റും അല്ലെങ്കിൽ ഏറെക്കുറെ ഒരു പ്ലെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളിയുള്ള ഷർട്ടോ ടീഷർട്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. വല്ലാതെ കളറും ഭ്രമളിത്തൊന്നും ഇവിടെ ഉണ്ടാവില്ല. കാരണം ഒക്കെ ഇതിൻ്റെ ഉള്ളിലല്ലേ, പുറത്ത് ജാക്കറ്റല്ലേ. എന്തു പറയണു, ഇതിലേത് ഷൂ ഇടണം എന്നുള്ളതാണ് പ്രശ്നം. ഇത് ആണ് സാധാരണഗതിയിൽ ഞാൻ ഉപയോഗിക്കൽ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സൈസ് ഒന്ന് കുറവാണ്. 8.5 എൻ്റെ ഇൻ്റർനാഷണൽ സൈസ്, ഇത് 8. അപ്പോൾ കാലിനോട് ചേർന്ന് നിൽക്കും, തണുപ്പ് കുറവായിരിക്കും. അപ്പോൾ നമുക്കിടാം. ഓക്കെ, ഇത് നമ്മുടെ വീട്ടിൻ്റെ മുമ്പ്, വീട്ടിൻ്റെ ഉള്ളുന്നേ മോളെന്നുള്ള കാഴ്ച കേട്ടോ. താഴത്തേക്ക് ഈ സൈഡിൽ കാണുന്നുണ്ടല്ലോ, പ്രൂഡൻഷൻ മാളിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ്. അപ്പുറത്തും ഇപ്പുറത്തുള്ളതും നമ്മുടെ ബിൽഡിങ്ങും, അതേമാതിരി 1-2 ബിൽഡിങ്ങും ഉണ്ട്. 30 നിലയുള്ള ബിൽഡിങ്ങുകളാണ്. താഴത്ത് കണ്ടില്ലേ, ലോൺ ഇരിക്കാനുള്ള സ്ഥലം കണ്ടില്ലേ, ചെയറൊക്കെ ഇട്ടിട്ട് ഇരിക്കലോ നടക്കില്ല ഈ മാതിരി തണുപ്പത്തെങ്ങ ഇരിക്കുക. ഇത് കണ്ടോ, പ്രൂഡൻഷൻ മാളിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ്. അപ്പോൾ അത് കൂടെ നമുക്ക് ഈ മൈതാനത്തിലേക്ക് കിടക്കാം, സൗകര്യങ്ങളുണ്ട്. കോപ്പലെ സ്ക്വയർ എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അതാണ് ഈ ബിൽഡിങ്ങൊക്കെ എല്ലാവരും 30 നിലയാണ്. അപ്പോൾ ഓരോ ബിൽഡിംഗിൽ നിന്നും അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് കോപ്പലെ സ്ക്വയർ എന്ന് കാണാനല്ലേ ഞാൻ സൂം ചെയ്ത് കാണിക്കാം, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് വാതിൽ തുറന്നിട്ടേ പുറത്തേക്ക് കിടക്കാം. തുറക്കട്ടെ കേട്ടോ, ഇതൊന്ന് ഇനി ഒന്ന് അടക്കട്ടെ കേട്ടോ. നമ്മൾ മറ്റേ പുറത്തേക്ക് കിടക്കണ്ട്, അങ്ങോട്ട് പോരൂ.
നമ്മുടെ വരാന്തയിൽ കൂടെ നമുക്കൊപ്പം ഇങ്ങനെ പോവാം. ഇവിടെയാണ് നമ്മുടെ നടുഭാഗം, അവിടെ മൂന്ന് ലിഫ്റ്റുണ്ട്. 10-ഉം 10-ഉം ആയിട്ടേ അങ്ങോട്ട് അപ്പുറത്തും അപ്പുറത്തും 5-5 എണ്ണം 10 എണ്ണം വീതം. 9-ാമത്തെ നിലയിലാണ് നമ്മളറിയാലോ. 1, 2, 3 ലിഫ്റ്റിൻ്റെ കേമാണ്, ലിഫ്റ്റിൻ്റെ സെറ്റപ്പൊക്കെ കേമാണ്. ഇതാ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ലിഫ്റ്റൊക്കെ നല്ല ഉത്സാഹിയാണ്, വിവരം പറയും ചെയ്യും. 1-ാമത്തേക്കാണ്, ഇതാ 1-ാമത്തെ എത്തിയാൽ പറയും, താതയ്ക്കാ പോകണം എന്നൊക്കെ പറയും. പെണ്ണ് നല്ല മര്യാദക്കാരിയാണ് ലിഫ്റ്റ് പെണ്ണേ. അത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് അങ്ങോട്ട് കിടക്കാം. ഇത് 1-ാമത്തെ ആയി തുറന്നു. പുറത്തോട്ട് കടന്നാൽ ഒരു നടുത്തളാണ്. ഇവിടെ ആൾക്കാരൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ പറ്റുന്നിട്ടാ ജോലി ചെയ്യുക. വീട്ടിൽ വർക്ക് ഫ്രം ഹോം അല്ലേ, ഒരാൾക്കെല്ലാം ഇരിക്കാൻ പറ്റുള്ളൂ. താഴെ നമ്മുടെ പോർച്ച്, ഇത് ഇവിടെ ഇരിക്കാം. ഇത് കൂടെ പുറത്തേക്ക് കിടക്കാം, നേരെ ഷെയർ മാർക്കറ്റിലേക്ക് കടന്നാൽ മതി. ഇവിടെ ഇതാ പുറത്തും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ആരാ പുറത്തിരിക്കുക വെച്ചാൽ ശരിയ. ഇത് കണ്ടില്ലേ മുകളിൽ നമ്മൾ കണ്ട ആ ഇരിപ്പിടമാണ് അപ്പോൾ അവിടെ സീറ്റുകൾ കാണുന്നത്. തണുപ്പുകൊണ്ടേ പുറത്തിരിക്കലൊന്നും നടക്കില്ല. ഇവിടെയൊക്കെ സാധാരണ ആൾക്കാരിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ അപൂർവമൊക്കെ ആയിട്ട്. കാരണം ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ ഞാനും പഠിക്കാറുണ്ട്, വെറുതെ കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ ഉണ്ടല്ലോ. ഇവിടെ ടേബിൾ ടെന്നീസാ, ടേബിൾ ടെന്നീസ് കോർട്ടാണ്. പ്രിയമാണ് അവ AVA അല്ലേ, അതാണ് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പേര്. ഇത് കടന്ന് ഇതിലും നമുക്കിരിക്കാം ആണെങ്കിൽ, എവിടെയൊക്കെ ഇരുന്ന് ആൾക്കാരൊക്കെ ജോലി ചെയ്യാം. ഇത് ഈ ക്രിസ്മസിൻ്റെ പ്രമാണിച്ചുള്ള ഡെക്കറേഷൻസാണ് കേട്ടോ ഈ ജാതി ഏർപ്പാടൊക്കെ. ഇവിടെ പിന്നെ ഈ സൊസൈറ്റിയിലെ ആൾക്കാരെ ഇരിക്കുന്നത് കാണാറുള്ളൂ. ഇതങ്ങോട്ട് തുറന്നു കഴിഞ്ഞാലേ പ്രൂഡൻഷ് മാളായി. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ പ്രൂഡൻഷ് മാളിലേക്കാണ്. ഇത് നേരെ അങ്ങോട്ട് തെരുവിലേക്ക് ഇറങ്ങാം, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും സ്ട്രീറ്റിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. ഇനി ഇവിടുന്ന് മുഴുവൻ കടകളായി ഒക്കെ ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. ഞാനേ കാഴ്ച കണ്ടിട്ട് പിന്നെ പറയുള്ളൂ, കാരണം എനിക്ക് അവിടുന്ന് മുഴുവൻ പറയാൻ നേരം ഉണ്ടാവില്ല. ഇത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പെണ്ണുങ്ങളുടെ, സ്ത്രീകളുടെ മേക്കപ്പ്. ഇതാ ഈ കടയെ കണ്ടോ, ഈ മിനി ലക്സ്. ഈ കടയിൽ എപ്പോഴും പെണ്ണുങ്ങൾ കാലു നീട്ടിയിരിക്കുന്നുണ്ടാവും. അവരുടെ കാല് മിനുസപ്പെടുത്താനും നഖം മിനുസപ്പെടുത്താനും സ്കിൻ കെയർ, അതിന് വളരെ കേമ. അതിന് കുറേ ലോഷൻസ് ഗീഷൻസ് ആ ജാതിയൊക്കെ പരിപാടികളുണ്ടാവും. അതൊക്കെ വെച്ച് തേച്ച് പിടിപ്പിച്ചിട്ടും കാല് നീട്ടിങ്ങനെ ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ സൂക്ഷിച്ച് സ്ത്രീകളാകൊണ്ട് ഞാൻ അനുസരിച്ച് കാണിക്കാതിരിക്കുക. അതിന് കാല് കൈയും കാലൊക്കെ നീട്ടിയിരിക്കുന്നുണ്ടാവും ഒന്ന് രണ്ട് പേര്. അപ്പം അത്ര തിരക്കില്ലാത്ത സമയമാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടകളാണ്, 4 പുറം ഫുള്ള് കടകളാണ്. ഇവിടെ നിന്നാണ് ശരിക്കുള്ള 4 പുറം എൻട്രൻസ് ഉണ്ട്. ഈ ഭാഗത്ത് ഞാൻ ഒന്ന് പുറത്തേക്ക് കാണിച്ചുതരാം. കണ്ടില്ലേ പുറത്തുനിന്ന് റൂട്ടിൽ നിന്ന് ഈ എസ്കലേറ്റർ വഴിയും കിട്ടണം മുകളിലേക്ക് കയറുക. നമുക്ക് കയറലല്ലോ, ഇവർക്കൊക്കെ ഇറങ്ങിപ്പോകല്ലേ വേണ്ടത് പുറത്തേക്ക്. അവർ പോയിക്കോട്ടെ, അപ്പുറത്ത് കയറാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് റോട്ടിൽ നിന്നുള്ള കേട്ടെ എൻട്രൻസ്. അപ്പുറത്തുണ്ട് മറ്റേ തലയ്ക്ക്, 4 പുറത്തും ഉണ്ടെന്ന് പറഞ്ഞുല്ലോ. ഇനി നമുക്ക് തിരിച്ചു നടക്കാം. ഇനി കടകളാണ് ഈ പ്രൂഡൻഷ് സെൻറ്ററിൽ ഒറ്റ ഫ്ലോറുള്ളൂ കേട്ടോ. ആ ഫ്ലോറിലുള്ള കടകളെക്കുറിച്ചുള്ള വ്യക്തമായ ഡീറ്റെയിൽസൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ വിൽക്കണ പല ജാതി സാധനങ്ങൾ, ജാക്കറ്റാണെന്ന് തോന്നുന്നു വിൽക്കണ കടകൾ. ഇവിടെ ജാക്കറ്റ് വിൽപ്പനയാണ് വളരെ കേവം. ഈ സാരി ജാക്കറ്റ് ആ ജാതിയല്ല കേട്ടോ. ഈ റെയിൻ കോട്ടേ, ഐ മീൻ തണുപ്പിനുള്ള ജാക്കറ്റേ, അത് പലതരം ജാക്കറ്റുണ്ട്. കട്ടി ജാക്കറ്റിൻ്റെ കട്ടി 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 ജാക്കറ്റുണ്ട്, പെരുംകട്ടി ജാക്കറ്റുണ്ട്. എൻ്റെ 2 തരം ജാക്കറ്റുണ്ട്. ഒന്നൊരു 10 ഡിഗ്രി വരെ പ്രിസർവ് ചെയ്തതാണ്, ഒന്ന് അതിലും താഴുള്ളതാണ്, നല്ല അത്യാവശ്യം വില ഉള്ളതാണ്. $1000 വരെ വില ഉള്ള ജാക്കറ്റുകളുണ്ട്. ഇനി ജാക്കറ്റിൻ്റെ ഒരു കട എപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഈ പെണ്ണിൻ്റെ ഫോട്ടോയിലേക്ക് അടുത്ത ദിവസം കണ്ടില്ലേ, അവിടെ നല്ല രസമുള്ള കടയാട്ടോ. എന്തായാലും മേക്കപ്പ് സാധനങ്ങളാണ് ആ വലിയ കടയിൽ നിറയേ. ഇപ്പം ആ കണ്ണാടി കാണല്ലേ, കണ്ടോ 2 എണ്ണം. അവിടെ ഇരിക്കാം, ഇരുന്നിട്ട് നമ്മുടെ സാമ്പിൾ സാധനങ്പിൾ കൊണ്ടുവന്നിട്ട് അവിടെ മേക്കപ്പ് ചെയ്യാം. ലിപ്സ്റ്റിക്ക് കണ്ണിലെ മൂക്കിലെ ഒക്കെ വായിലും ഒക്കെ വെച്ച് തേക്കാം. എന്നിട്ട് ഇഷ്ടപ്പെട്ട അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. കണ്ടില്ലേ ഈ 3 എണ്ണം കുറേ ഇങ്ങനെ ഷീ ടേബിളുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, മേക്കപ്പ് റൂമുമാരി. മറ്റേ കടയിലെ ഇപ്പുറത്ത് ഒരു ജാക്കറ്റ് കടയാണ് കേട്ടോ. ആ ജാക്കറ്റിലൊരു മുറി ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം, കണ്ടോ. കൂൾ റൂം, എന്താ അതിൻ്റെ കഥ എന്നറിയോ? കൂൾ റൂമിൽ പല ജാതി ടെമ്പറേച്ചർ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജാക്കറ്റ് ഇട്ട് നോക്കിയാൽ തണുപ്പ് നിൽക്കുമെന്ന് നമുക്ക് നോക്കി പരിശോധിക്കാൻ കഴിയും. എന്താ കേമ ആലോചിച്ച് നോക്കൂ, കടുപ്പം തന്നെയല്ലേ. ഇത് അപ്പുറത്ത് സ്റ്റാർബക്സിൻ്റെ ഒരു കാപ്പി കട ഉണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് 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 എന്തൊക്കെയോ ഉണ്ട്, ഞാൻ പോയി നോക്കിയിട്ടില്ല. കാരണം ശി ആ ജാതി സാധനങ്ങളാണ്. ഈ ആൾക്കാർ ക്യൂ നിൽക്കണതേ, കാപ്പിക്ക് ക്യൂ നിൽക്കുക കേട്ടോ. ഒക്കെ ഇവിടെ ക്യൂ ആണല്ലോ. ഇനി അവിടുന്ന് അങ്ങോട്ട് നേരെ പോവാം, ശി സ്ഥലങ്ങളുണ്ട്.
ഈ കടകളുണ്ട് എന്നർത്ഥം. ഇനിയിപ്പോൾ ഇടത് വശത്ത് കൂടെ കടന്നാൽ നമ്മുടെ വീട്ടിലേക്ക് പോവാം, ആ യാർഡിലേക്ക് കണ്ടിറങ്ങാം, പിന്നെ അങ്ങനെ പോവാം. ഇങ്ങനെ 75 കടകളുണ്ട്, ഒരു ഫ്ലോറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. 1.2 മില്യൺ സ്ക്വയർ ഫീറ്റ്, അത് കൂളിംഗ് ഗ്ലാസിൻ്റെ കടയാണ്. 1993 ഇങ്ങനൊരു ഈ രീതിയിൽ സെറ്റപ്പ് ഉണ്ടാക്കിയത്. 1964 ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇത് ഇതിൻ്റെ ടവറേ 52 നില. ബോസ്റ്റണിൽ പ്രസ്റ്റീജിയസ് ആയിട്ട് ഞാൻ മുകളിലേക്ക് കാണിച്ചു തരാം. 749 ഉയരമുണ്ട്. അപ്പം കാണിച്ചു തരാം ഈ ഭാഗത്ത് ബ്രൈറ്റ്. ഈ ബ്രൈറ്റ് എന്നുള്ളതൊക്കെ ക്രിസ്മസ് പ്രമാണിച്ച് വെച്ചതാണ് കേട്ടോ. ഇവിടെ ആ അപ്പുറത്തുപ്പുറത്തുള്ള ഹോട്ടലിൻ്റെ ലോണാ, ഇവിടെ നടുത്തളത്തിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി ഇതാ ഞാൻ മുകളിലേക്ക് കാണിക്കാം. 52 ഒരു സ്ട്രെച്ചിങ് ഞാൻ ഒന്ന് ഇങ്ങനെ മുകളിലേക്ക് കാണിക്കാം, നന്ദി. ഞങ്ങൾക്ക് ഒരൈഡിയ കിട്ടും. മുകളിലേക്ക് കറട്ടെ. 1, 2, 3, 4, 5, 6, 8, 9, 10, 11, 52 ഉണ്ടല്ലേ. അത് ഇതിൻ്റെ മുകളിൽ നിന്ന് ആ ബോസം മുഴുവൻ കാണും. ഇപ്പം അങ്ങോട്ട് കടത്തി വിടുന്നില്ല, മറ്റത് 30 ഓർഡർ കൊടുത്താൽ നമുക്ക് അതിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് ലോകം മുഴുവൻ കാണാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് സെൻറ്റർ. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 4 പുറത്തേക്കും വഴികളുണ്ട്. നമുക്ക് ഏത് വഴിക്ക് വേണമെങ്കിൽ തിരിഞ്ഞ് പോവാം. ഒന്ന് ആലോചിക്കട്ടെ, നോക്കി നോക്കൂ. അപ്പുറത്തേക്ക് പോവാം, ഇടത് വശത്തേക്ക് തിരിഞ്ഞാൽ സ്റ്റാർ മാർക്കറ്റ്, ഇതാ ഇവിടേക്ക് വേറെ ഒരു ഭാഗം. നേരെ പോയാൽ നേരെ നോക്കുക വേണമെങ്കിൽ പോവാം, ഇടത് വശത്തേക്ക് വേണമെങ്കിൽ പോവാം, അങ്ങോട്ട് വേണമെങ്കിൽ പോവാം, 4 പുറത്തേക്ക് പോവാം. നമുക്ക് നേരെ നടക്കാട്ടോ, ബഹളത്തിൻ്റെ ഇടയിൽ കൂടെ ഓടി നടക്കാം. നമുക്ക് ഗ്രീൻ ട്രെയിനാണ് കയറേണ്ടത്. ഇതിൻ്റെ അങ്ങേ അറ്റത്താണ് അതിൻ്റെ സ്റ്റേഷൻ. നമുക്ക് പുറത്തേക്ക് ഇതാ, ഇത് കണ്ടില്ലേ വലിയ, ഇതെന്താ സാധനം എന്നറിയോ, ഈ ക്രിസ്മസ് ട്രീയിൽ ചെറിയ അലുക്കു ചേർത്ത് കെട്ടി തൂക്കില്ലേ, അതിൻ്റെ വലിയ മോഡലാണ്. ഒന്നുമില്ല, ക്രിസ്മസ് വന്നു എന്ന് അറിയിക്കാൻ വേണ്ടി കേട്ടി കൊണ്ടുവന്ന് വെച്ചതാ. നമ്മൾ ഈ ഓണക്കാലത്തായ മാതേവരെയൊക്കെ കൊണ്ടുവന്ന് വെക്കില്ലേ, അതേമാതിരിയുള്ള ഏർപ്പാടൊന്ന് കൂട്ടിയാൽ മതി. ഈ ഭാഗത്ത് വലിയ കടകളൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ അങ്ങേ അറ്റത്ത് കോണി ഇറങ്ങിയാലാണ് നമ്മുടെ സ്റ്റേഷൻ. ഗ്രീൻ ലൈനാ, നമുക്ക് പോയി നോക്കാം. ഇതിങ്ങനെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമൊന്നുമല്ല, അപ്പുറത്തുപ്പുറത്ത് കടകളൊക്കെ ഉണ്ട്, നടുവിലൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമാണ്, അതാണ്. ഇവിടെയും പുറത്തേക്ക് ഇറങ്ങാം, ഞാൻ പറഞ്ഞില്ലേ 4 പുറത്തേക്ക് ഇറങ്ങാം. ഇതാ ഇടതുവശത്തെ ഒരു വലിയ പുസ്തകക്കടയാണ്, ഞാൻ ഒന്നിങ്ങോട്ട് തിരിഞ്ഞ് കാണിക്കാം. വലിയൊരു പുസ്തകക്കടയാണ്, കണ്ടില്ലേ. നമുക്ക് വീണ്ടും കൂടി ഞങ്ങളൊരു പുസ്തകമൊക്കെ വാങ്ങിയവിടുന്ന ധ്യാനത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ഇതും അങ്ങോട്ട് ഇങ്ങനെ പോവാം. ഇനി കോണി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടതുവശത്ത് നമ്മുടെ സ്റ്റേഷനിലേക്കുള്ള വഴിയും, ഇത് കണ്ടോ പുറത്തേക്കുള്ള വഴിയാണ്. പുറത്തെ ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത് കൂടെ കണ്ടോ. ചീസ് കേക്ക് ഫാക്ടറി, അസൽ ഹോട്ടലാണ്. കേക്ക് ഉണ്ടാക്കുന്ന ഫാക്ടറി മാത്രമല്ല, അസൽ ഹോട്ടലുമാണ്. ഇനി നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് പോവാം. ഇടത്തോട്ട് തിരിഞ്ഞ് ഈ വാതിൽ കൂടെ താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ കണ്ടില്ലേ പ്രൊഡൻഷ്യൽ ടീ ലൈൻ. ടീ ലൈൻ എന്നാണല്ലോ അതിന് പൊതുവെ പറയുക. നമുക്ക് താഴത്തേക്ക് ഡിൻ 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 താഴത്തേക്കണ്ട് ഇറങ്ങിയാൽ ഓടിക്കോ ഓടിക്കോ ചേട്ടാ ഓടിക്കോ ഓടി ഓടി നമുക്ക് തിരിഞ്ഞ് നേരെ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് കണ്ട് എത്താം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ഉണ്ടല്ലോ, ചാർലി കാർഡ് എന്ന് പറഞ്ഞ ടിക്കറ്റ്, നമ്മൾ കോമൺ ടിക്കറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ആ ടിക്കറ്റ് ഇവിടെ സ്വൈപ്പ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാൻ പറ്റും. ദൈപ്പുറത്തും കയറാൻ പറ്റും, ഇതുകൂടെ കയറാൻ പറ്റും. ഇതുകൂടെയാണ് സാധനം കണ്ടില്ലേ, ചാർലി ടിക്കറ്റിനൊക്കെ എഴുതി വെച്ച് കണ്ടില്ലേ. ഇനി ആ പൈസ അല്ലെങ്കിൽ ടോപ്പ് അപ്പ് ചെയ്യാം, നല്ല ഇവിടെ സൗകര്യങ്ങളുണ്ട്. ഇനി ഇതാ ഇവിടെ മുകളിലേക്ക് അപ്പുറത്തേക്ക് കയറി പോവാം, പുറത്തേക്ക് മാറ്റി. അപ്പോൾ ചാർലി കാർഡ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതാണ് ഈ ചാർലി കാർഡ് എന്ന് പറഞ്ഞ സാധനം. ഈ സാധനം സ്വൈപ്പ് ചെയ്താൽ വാതിൽ ഓട്ടോമാറ്റിക്കായിട്ടാണ് തുറക്കും. ഞാൻ സൂത്രം കാണിച്ചു തരാം, പോന്നോളൂ. ഈ കുന്ത്രാണ്ടിയിലെ വട്ടത്തിലെ സാധനം അവിടെ ഉണ്ട് വെച്ചു കണ്ടോ, പച്ച നിറം കയ്യിലേ. ആ വാതിലാണ് തുറന്നു, അതിൻ്റെ ഉള്ളിക്കാൻ കയറി, ഇതന്നെ മാജിക്ക്. അപ്പോൾ പ്ലാറ്റ്ഫോമിൽ കടന്നു നമ്മുടെ വണ്ടി വന്നു കേട്ടോ. ഇതാ കണ്ടോ, ചെറിയ വണ്ടിയാണ്, 2 ബോഗിയുള്ളൂ, കുഞ്ഞേ വണ്ടിയാണ്, ചെറിയ കാറാണ് അത്. ഈ പച്ച വണ്ടിയാണ് നമ്മൾ പ്രൂഡൻഷ്യലിൻ്റെ സെൻറ്ററിൽ നിന്ന് തന്നെ കയറുന്ന, ഹീ സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ പാർക്ക് സ്ട്രീറ്റ് ഗവൺമെൻറ് സെൻറ്ററിലേക്ക് പോകുന്ന വണ്ടിയാണിത്. 2 വണ്ടിയുണ്ട്, മറ്റേ റിവേഴ്സ് സൈഡിലേക്ക് പോകുന്നത് കുറച്ചും കൂടിയും വലിയ വണ്ടിയാണ്. ഈ പച്ച വണ്ടി, ചുവന്ന വണ്ടി, അതിനൊക്കെ വീതി നീളവും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ ബോഗിയുടെ വീതിക്കടക്കം വ്യത്യാസമുണ്ട്. ഇത് പിന്നെ കണ്ടില്ലേ പ്രൂഡൻഷ്യൽ സെൻറ്റർ, നമ്മുടെ ഈ നമ്മുടെ നേരെ മുമ്പ് നിന്ന് കയറുന്ന വണ്ടിയാണ്. അത്രയ്ക്ക് ആൾക്കാരും ഉണ്ടാവുള്ളൂ. ഈ മ്യൂസിയം സ്റ്റോപ്പും നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റി സ്റ്റോപ്പൊക്കെ അതിലുള്ളതാ. അപ്പോൾ നമ്മളങ്ങനെ പാർക്ക് സ്ട്രീറ്റിൽ വണ്ടി ഇറങ്ങിയിട്ടാണ്.
റെഡ് ലൈൻ ഇങ്ങോട്ടാണ് ആരോ മാർക്ക് കാണാണ്ട്. ഞാൻ ആ സ്റ്റേഷനൊന്ന് ആലൂറം കാണിച്ചു തരാം. വലിയ സ്റ്റേഷനാണ്, എത്ര ട്രാക്കാണെന്നറിയോ? എല്ലാ ഇതൊക്കെ ഗ്രീൻ ലൈനാണ്. ഗ്രീൻ ലൈനിൻ്റെ പുറമെ ഓറഞ്ച് ലൈനിലേക്ക് കടക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. നമുക്കതാണ് നമ്മുടെ ഉദ്ദേശം. ഓറഞ്ച് റെഡ് ലൈനിലേക്ക് ഉണ്ടോ? റെഡ് ലൈനിലേക്ക് നമുക്കിത് പോയി നോക്കാം. ഇത് വഴിക്ക് ആണെങ്കിലും പോവാം. ഓ, അതിൻ്റെ അപ്പുറത്ത് ഓറഞ്ച് ലൈനുണ്ട്, നോക്കട്ടെ. ഇതാ കണ്ടോ, ഓറഞ്ച് ലൈൻ സ്റ്റേഷൻസാണ്. അതേ സ്റ്റേഷനാണ്, നമുക്കൊന്നും കൂടിയും പരിശോധിക്കണം. നമുക്ക് മാപ്പ് നോക്കട്ടെ. നമുക്ക് തൽക്കാലം ആദ്യം റെഡ് ലൈനിലേക്ക് പോവാം. റെഡ് ലൈൻ ആൾ സ്റ്റേഷൻസ്. താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോവാം. റെഡ് ലൈൻ ആവുകൊണ്ടേ ഒക്കെ റെഡാണ്, കളറും പെയിൻറ്റും ഒക്കെ റെഡിലാണ്. ഓ, പ്ലാറ്റ്ഫോം എത്തി. നേരെ താഴെ തന്നെ പ്ലാറ്റ്ഫോമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ഭാഗത്തേക്കാണെങ്കിൽ അപ്പുറത്ത് കൂടെ കിടക്കണം. മറ്റേ പുറത്തേക്ക് കിടക്കണമെങ്കിൽ ആൽവൈഫിലേക്ക് പോവാൻ. ഇത് ബ്രെയിൻ ട്രീ എന്ന് പറഞ്ഞ പോണ സ്ഥലത്തേക്കാണ്. ഈ റെഡ് ലൈൻ മറ്റേ ട്രെയിനിൻ്റെ മാതിരിയല്ല കേട്ടോ, വളരെ ഫാസ്റ്റ് ട്രെയിനാണ്. ഇതാ വരുന്നുണ്ട്, കണ്ടുവോ? അത് ചെറിയ വണ്ടിയല്ല, വലിയ വണ്ടിയാണ്, കണ്ടോ? എത്ര വലുപ്പ? മറ്റേത് ഈ പച്ച വളരെ ചെറുതാ, റെഡാണ് ഏറ്റവും വലുത്. പക്ഷെ ഉള്ളൊക്കെ ഏറെക്കുറെ വലിയ വ്യത്യാസമില്ല കേട്ടോ. നീലയും ഓറഞ്ചൊക്കെ മാതിരി തന്നെ, ധാരാളം സീറ്റുകളൊക്കെ ആയിട്ട്. അതിങ്ങനെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്, കണ്ടോ? അങ്ങേറ്റം വരെ അങ്ങനെ കാണാം, കുറേ ദൂരം കാണാം നർത്തം. അതുകൊണ്ടേ പിന്നെ അതിൻ്റെ അതിന് ട്രെയിനിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ബ്രെയിൻ ട്രെയിന്ന് ഇറങ്ങിയപ്പോഴത്തെ കാഴ്ചയാണ്, കണ്ടില്ലേ? വണ്ടിയുടെ വലിപ്പാണത്. എന്താ വലിപ്പല്ലേ ഇതേ? നമ്മൾ വെറുതെ സൗത്ത് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെന്താ, സൗത്ത് തോന്നുന്ന സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിയെന്താ, വെറുതെ ഈ വണ്ടി വരുന്നത് കാണാൻ വേണ്ടിയിട്ടൊക്കെ ഡയറക്റ്റ് പോകണമെന്നൊന്നുമില്ലോ, കണ്ടില്ലേ വണ്ടിയുടെ വലിപ്പം, കണ്ടില്ലേ? ഇത് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ് കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും. മറ്റേ ഭാഗത്തേക്കാണോ പോകേണ്ടത് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ വഴി അങ്ങോട്ട് കടക്കാനുള്ള വഴിയുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് കയറിപ്പോവുകയും ചെയ്യാം. എന്തൊക്കെ സൂത്രങ്ങൾ? ഇതാണ് കേട്ടോ സിൽവർ ലൈൻ. സിൽവർ ലൈനിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയത്, കണ്ടില്ലേ? സിൽവർ ലൈൻ ഇതാണ്, സിൽവർ ലൈൻ ബസ്സാണ് സംഭവം. ഇതേമാതിരി രണ്ട് മൂന്ന് കഷ്ണങ്ങൾ ഏച്ചു കൂട്ടിയിട്ടുള്ള മാതിരിയുള്ള ബസ്സാണ് ഇത്. എയർപോർട്ടിലേക്കാണ് പോവുക, കണ്ടില്ലേ? ലോഗൻ എയർപോർട്ട്. നമ്മൾ കയറുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ കയറേണ്ട ആവശ്യം നമുക്കില്ല, ടിക്കറ്റിന് കാശൊന്നും വേണ്ട. എന്നാലും ശരി, നമുക്ക് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. പോകാനും വരാനൊക്കെ ഈ ഒറ്റ പ്രാവശ്യം ടിക്കറ്റ് കൊടുത്താൽ മതി. എന്തായാലും നമ്മൾ പോകുന്നില്ല, നിങ്ങൾക്ക് ഈ ട്രാക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത്. ഇനി നമുക്ക് റെഡ് ലൈനിലേക്ക് പോവാം. നമ്മുടെ പഴയ മറ്റേ ഇതാ റെഡ് ലൈനിലേക്ക് ഇൻഡെക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സിൽവർ ലൈൻ, അഞ്ചാമത്തെ ലൈനാണ് ഇത് കേട്ടോ. നമ്മൾ നാല് ലൈൻ നമ്മൾ കണ്ടുവല്ലോ, ഇത് അഞ്ചാമത്തെ ലൈനാണ്, നല്ല ഫാസ്റ്റാണ്. നാല് ട്രെയിനും റെഡ് ബ്ലൂ ഓറഞ്ച് ഗ്രീൻ ഈ സിൽവർ ലൈനും അഞ്ച് പുറമേ പുറത്തുള്ള ബസ്സിനും കൂടി ഒന്നിച്ച് നമ്മൾ കാണിച്ചു തന്നില്ല ആ ചാർലി ടിക്കറ്റ് മതി. അപ്പം നമുക്ക് റെഡ് ലൈനിലേക്ക് പോവാം, നമ്മുടെ യാത്ര തുടരാം. അപ്പോൾ ഗവൺമെൻറ് സെൻറ്ററിൽ ഇറങ്ങി നിൽക്കണം ഞാൻ കേട്ടോ, കണ്ടില്ലേ? നീല ഇങ്ങോട്ടാണെന്ന് ആരോ മാർക്ക് കാണാണ്ട് പച്ച ആ ഭാഗത്തേക്ക്. അപ്പം നമ്മൾ അന്വേഷിച്ച് ഇങ്ങനെ പോകണതാ, പച്ച വണ്ടി ഇവിടെ അങ്ങനെ കാണാണ്ട് ഇങ്ങോട്ടാണ് നീല വണ്ടിക്ക് തിരിയ. ഇവിടെ എല്ലാം ഉണ്ട്, പച്ച ഉണ്ട്, നീല ഉണ്ട്, ആ ജാതിയൊക്കെ ഉണ്ട്. നീല വണ്ടിയിൽ കയറണമെങ്കിലേ ഇവിടുന്ന് വേണം നമുക്ക് മാറാൻ. അപ്പോൾ ഈ പച്ച കണ്ടോ, കണ്ടില്ലേ? ബോർഡ് കണ്ടില്ലേ? ബ്ലൂ ബ്ലൂ ലൈൻ ആൾ ട്രെയിൻസ്. നമുക്ക് കൂടെ പോയി നോക്കാം. ഈ വഴി കൂടെ പോയിട്ട് തിരിയണം. തിരിഞ്ഞോ താഴത്തേക്ക് ഇറങ്ങിപ്പോവാം. താഴേക്ക് പടി മഞ്ഞാണ് കേട്ടോ, അങ്ങോട്ടും നീല വേണം. ശരിക്ക് ഒരു യോജിപ്പ് വേണ്ടേ? ഇതാ വണ്ടർലാൻഡ് എന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വണ്ടർലാൻഡ് എന്ന് പറഞ്ഞാലേ ഒരു സ്ഥലം ഒന്ന് കൂട്ടിയാൽ മതി. എയർപോർട്ടൊക്കെ അവിടെയാണ്, നമുക്ക് വെറുതെ ഒന്ന് പോവാം. എയർപോർട്ടിൻ്റെ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു പോരാം. അങ്ങനെ ഒരു വൈക്ലഭ്യം. ഇത് കണ്ടില്ലേ, ഒരു പെട്ടിക്കടൻ്റെ ഇവിടെ രണ്ട് ശുംഭന്മാരിരുന്നിട്ട് വായിക്കുന്നുണ്ട്. ശുംഭന്മാരെന്ന് പറഞ്ഞാൽ പ്രകാശം പരത്തുവന്നവെന്നാണ് അർത്ഥം എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മാടക്കടുണ്ട് നമ്മുടെ ശരിക്കൊരു റെയിൽവേ സ്റ്റേഷനിലെ മാതിരി. ഇതൊരു കണ്ടില്ലേ, നീല ട്രെയിൻ വന്നിട്ടുണ്ട് അങ്ങേ അറ്റത്ത്. നമുക്കൊന്ന് പോയി നോക്കാം.
അല്ലേ വരിക. ഇതാണ് നീല ട്രെയിൻ. ഗംഭീരാട്ടോ, സെറ്റപ്പൊന്നും തിരക്കിടുന്നില്ലേ. ചില്ലും കേമാണ്, കണ്ണാടി ചില്ലും കൂളിംഗ് ഗ്ലാസ്സും. ടീ ട്രെയിനാണ്, ടീ ട്രെയിൻ എന്നാണ് പൊതുവെ ഇതിനൊക്കെ പറയുക. ഈ സബ് വയ്ക്ക് അതാണ് ടീ എന്ന് എഴുതിയെന്ന് നോക്കി നോക്കാം. നമുക്കൊന്ന് കയറി നോക്കാല്ലേ. വരൂ. ഇയ്യമ്മ എന്താ ഭാവം? ഓ, വാതിൽ തുറന്നു. കയറി കയറിക്കോളേ കയറിക്കോളേ. ഓ, വലിയ നല്ല സീറ്റൊക്കെ ഏറെക്കുറയില്ല അവരമ്മേരനെ. കുറച്ചുകൂടി നീളത്തുള്ള ബോഗിയാണ്. ഇയാൾ എന്തൊക്കെയോ പടിയും കുന്തറാണ്ടൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും കയറിയിരിക്കാം. ഒരു സീറ്റ്. ശരി. അപ്പോൾ നമുക്ക് ഇനി സ്റ്റാർ മാർക്കറ്റിൻ്റെ ആ ഭാഗത്ത് കൂടെ പോകാം. വേഗം നടന്നു പോവാം. ഇവരൊക്കെ വേഗം വേഗം ഓടി ഓടിയോ നടക്കട്ടെ. നമുക്കും തിരക്കണ്ടേ, വെറുതെ കാണത്തില്ലല്ലോ നമ്മൾ, അല്ലേ? കണ്ടോ, നാല് പുറത്തും കടകളിനെയാണ്. ഏ, എല്ലാ സ്ഥലത്തും ഗംഭീര കടകളുണ്ട്. അത്യാവശ്യം കുറേശ്ശൊക്കെ തിരക്കുണ്ട്. ഒന്ന് കണ്ടില്ലേ, ധാരാളം കടകളുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇപ്പോഴത്തെ കണ്ടേ, വലതുവശത്ത് ഭംഗിയുള്ള ഒരു പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോ വെച്ച് കളർഫുള്ളാക്കിയിട്ടുണ്ട്. അല്ല, അങ്ങനെയാണല്ലോ, ഭംഗിയുള്ളവരെ വെച്ചാലേ ഇപ്പോൾ ആൾക്കാർ കയറുള്ളൂ. നമ്മുടെ ഒന്നും ഫോട്ടോ വെച്ചാൽ ഒരു മനുഷ്യൻ കയറുമോ? ചന്തമുള്ളവരുടെ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ള പരിപാടികളുണ്ട് എല്ലാ കടകളുടെയും മാതിരി. കണ്ടോ, എന്താ വൃത്തിയിട്ടല്ലേ നിലമൊക്കെ. ഇവിടെയും വലിയൊരു കടയുണ്ട്. ഈ നമുക്ക് നേരെ നേരെ പോവാം. ഇവിടെ കണ്ട് ഈ ജിമ്മ് മറ്റേ സാധനങ്ങളൊക്കെ, അത്യാവശ്യം എക്സസൈസിന് പറ്റിയ സാധനങ്ങളേ, ആ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള കടയുണ്ട്. ഇത് CVS ഫാർമസി. ഓരോ കിലോമീറ്റർ കൂടുമ്പോൾ ഈ CVS ഫാർമസി ഉണ്ടാവും. അവിടെ മരുന്നുകൾ മാത്രമൊന്നുമല്ല, എല്ലാത്തരം സാധനങ്ങളും ഉണ്ടാവും. ഇത് സ്കൈ വാക്ക് എന്ന് പറയും. എന്താണെന്നറിയോ, റോഡിൻ്റെ മുമ്പ് കൂടെയുള്ള ഏർപ്പാടാണ്. ഈ മാളിൽ നിന്ന് മറ്റേ മുകളിലേക്ക് കടക്കാനുള്ളൊരു പരിപാടി. അപ്പുറത്തും റോഡിൻ്റെ മുകളിൽ കൂടെയാണ്, കണ്ടില്ലേ? അത് അയാൾ കാണുന്ന വട്ടത്തുള്ള ബിൽഡിങ്ങാണ് ഷെയർ മാർക്കറ്റ്. ഞങ്ങളുടെ അവിടുന്നാണ് ഈ സാധനങ്ങൾക്ക് മേടിക്കൽ. അത് ഇങ്ങനെ വളയൊന്നും വേണ്ട, ഞങ്ങളുടെ അവിടെ നേരെ ഓടക്കണ്ട് ഇറങ്ങാനുള്ള ദൂരേ ഉള്ളൂ. അതായത് അപ്പുറത്തപ്പുറത്തും നല്ല റോഡാണ്. അപ്പോൾ അതിനെ മുറിച്ച് കിടക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, കണ്ടില്ലേ? റോഡുണ്ടല്ലേ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. അപ്പോൾ നമുക്ക് വേഗം അപ്പുറത്തേക്ക് മുറിച്ച് കിടക്കാം. അവിടെ വേറൊരു മോളാണ്. വലതുവശത്ത് സ്റ്റാർബക്സിൻ്റെ കോഫി കട ഉണ്ട്, ഇടതുവശത്ത് സ്വീറ്റ്സ് ഉണ്ട്. അതേമാതിരി നമുക്ക് ഓടി കയറാം. ഇവിടെ വിശാലമായ മോള് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ കാണാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ. വാങ്ങാനൊന്നും നടക്കില്ല, നല്ല വിലയാ. രണ്ട് നോക്കി നോക്കൂ, ചാനലിൻ്റെ പരസ്യമാണത്. ചാനൽ എന്താ അറിയോ, സ്പ്രേയാണ്. രണ്ടെണ്ണം ഞാനും വാങ്ങിയിട്ടോ, $138. ആ ചെറിയ കുപ്പിയില്ലേ, $138. പക്ഷെ നല്ല സ്മെല്ലാണ്. അതുകൊണ്ട് അമേരിക്കയിൽ വന്നിട്ട് നമുക്ക് വിശക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? അതുകൊണ്ടൊന്ന് രണ്ടെണ്ണം നമ്മൾ തമാശയ്ക്ക് വാങ്ങിയത് കൂട്ടിക്കോളും. ഇവിടെ ബാഗ് വളരെ പ്രധാനമാണ്. ബാഗുകൾ നല്ല വിലയാണ്, നമുക്കൊന്നും വാങ്ങിക്കാൻ കഴിയില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസാണ് കേട്ടോ. കണ്ടില്ലേ, മുകളിലേക്കൊക്കെ ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ. ഈ കട നോക്കിക്കോളൂ, ജിമ്മി കോ. അവിടെ ഉമ്മർത്തിരിക്കണ ആ ബാഗ് ഉണ്ടല്ലേ, അതിന് $365 വില. ആലോചിച്ച് നോക്കൂ, 10-25,000 എന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ കുട്ടികൾ പറയണ്ടേ, ഇതൊന്നല്ല വില എന്ന് പറയണ്ട്. $10,000 വരെ വിലയുണ്ട്. അതെന്താണെന്നറിയോ, ഒരു ബാഗ് ഒരൊറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇതിൻ്റെ കളറുണ്ടോ മറ്റേ വള്ളിയുണ്ടോ അതെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഒരൊറ്റ ബാഗേ നിർമ്മിക്കുള്ളൂ, ഒരേമാതിരി ബ്രാൻഡഡാണ്, അത്രയും ബ്രാൻഡഡാണ്. അതിനുള്ള ആൾക്കാരെ ഇവിടെ വരുള്ളൂ, നമ്മളെമാരിലുള്ള ആൾക്കാരൊന്നും വരില്ല എന്ന് കൂട്ടിക്കോളൂ. കണ്ടില്ലേ, എന്താ കമനീയമായ ആ ഭാഗത്തേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടകളാണ്. നമുക്കിത് ഈ ബാക്ക് ബേസ് സ്റ്റേഷൻ അന്വേഷിച്ചിട്ടാണ് പോകാൻ നമ്മൾ വരുന്നത്. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. കുത്തനെയാട്ടോ വഴി, കുറച്ച് അങ്ങോട്ടുണ്ട്. ഈ വഴി കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് നേരെ പോന്ന് കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞാൽ റോഡിലേക്ക് കിടക്കാം. ഇടത്തോട്ടാണ് ഈ ബാക്ക് ബേസ് സ്റ്റേഷൻ, ഓറഞ്ച് സ്റ്റേഷൻ. ഓറഞ്ച് വണ്ടി കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിലോർക്കാം പറ്റുമോ? നോക്കട്ടെ. 1897 സെപ്റ്റംബറിലാണ് ഇത് തുടങ്ങിയത് കേട്ടോ. പാർക്ക് സ്ട്രീറ്റിൽ നിന്ന് ബോയ്സ് ടൗൺ വരെ ചെറിയത് ഗ്രീൻ. അതിങ്ങനെ തുടങ്ങി 1912 പല കളറിലായി. പിന്നെ ഇങ്ങനെ വലുതായി ഗ്രീന്, ഓറഞ്ച്, ബ്ലൂ, റെഡ് എന്നൊക്കെ രീതിയിൽ വന്നു. പിന്നെ ഇപ്പോൾ സിൽവറും ഉണ്ട്. അതാ ഓടിക്കോ ഓടിക്കോ, ഏതോ വണ്ടിയുടെ അനൗൺസ് ചെയ്തിട്ടുണ്ടെന്ന്, നമുക്ക് തിരക്കില്ല. ഇപ്പോൾ 35 crore എൻട്രീസ് ഇതിലുണ്ട് എന്നാണ് കണക്ക്. 65 miles ദൂരമാണ് പോകുന്നത്. അതായത് ഒരു നമ്മുടെ 105 kilometer ദൂരം ഇത് ഉണ്ട് ഡെവലപ്പ് ചെയ്തിട്ട്. ഒരുവിധ
എല്ലാ ട്രെയിനിലും ഞാൻ കയറിയിട്ടോ, സിൽവർ ട്രാക്കിൽ മാത്രം കയറിയില്ല. അത് ബസ്സാണ്, അത് ഈ എയർപോർട്ടിലേക്ക് പോകാനുള്ള സൗത്തിലേ, അത് കയറേണ്ട ആവശ്യമില്ല തോന്നി. ഞാൻ അവിടെ വന്നിട്ട് തിരിച്ചു പോകുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി കണ്ട് നമുക്ക് അങ്ങോട്ട് കയറാം, വേണമെങ്കിൽ പ്ലാറ്റ്ഫോമിലേക്ക് ഒന്ന് കയറി നോക്കാം. അല്ല, ഓറഞ്ച് വണ്ടിയിൽ നമുക്ക് പോയിട്ട് വരാം. നമുക്ക് ഏതെങ്കിലും സ്റ്റേഷനിലേക്ക് ഒന്ന് ഒരു ചെറിയ സവാരി നടത്തിയിട്ട് വരാം. നമ്മുടെ കയ്യിൽ കാർഡ് ഉണ്ടല്ലോ, നമുക്ക് സ്വൈപ്പ് ചെയ്ത് ഒന്നും കൂടി കയറാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കയറിയില്ലേ, അതേമാതിരി ഇതാ നമുക്ക് ആദ്യം വണ്ടി ഒന്ന് കാണിച്ചു തരാട്ടുള്ളൂ. വണ്ടി ഇതാ നെടുങ്കനായിട്ട് പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നു. ഈ വണ്ടി പോട്ടെ, അടുത്ത വണ്ടിയിൽ പോയാൽ മതി നമുക്ക്. നമുക്ക് തിരക്കില്ലല്ലോ, നമ്മളാരാ മോൻ. വണ്ടി എങ്ങനെ, അത്യാവശ്യം വലിപ്പല്ലേ? ഈ ഓറഞ്ച് വണ്ടിയൊക്കെ നല്ല വലിപ്പമുള്ള വണ്ടികളാണ്, കണ്ടോ? നമുക്ക് അതിലൊന്ന് കയറി നോക്കാം. നിങ്ങളെ എൻ്റെ ഒപ്പം വരൂ, കണ്ടോ? ഓറഞ്ച് വലിയ വണ്ടി, വലിയ വണ്ടിയാണ്, നീളത്തിലുള്ള വണ്ടിയാണ്, പച്ചവട്ടിയുടെ മാതിരിയല്ല. ഓറഞ്ച് ലൈനാണ് കേട്ടോ, ഓറഞ്ച് ലൈൻ. ഇത് ഓറഞ്ച് ലൈനിലെ ട്രെയിനാണ് കയറുന്നത്, കണ്ടോളൂ. ഫോറസ്റ്റ് ഹിൽസ് എന്നുള്ള ഒരു സ്റ്റേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഫോറസ്റ്റ് ഹിൽസ് കാഴ്ചകൾ എങ്ങനെ, നമുക്ക് പോയിട്ട് വരാം. ഞാൻ പറഞ്ഞുല്ലോ പുറത്തേക്ക് കിടക്കാൻ പ്രശ്നമില്ലെന്നോ, കണ്ടോളൂ കേട്ടോ, തന്നെയാണ് തുറക്കണത്, കണ്ടോളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മളെത്തുമ്പോൾ തന്നെ അങ്ങോട്ട് തുറക്കും, ഏതാണ്ട് പൂവേ ഉണ്ട്, കിടക്കാനേ ഉള്ളു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള മണികൂടി അടിച്ചോളൂ, ടൈംലി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.